തെച്ചിക്കോട്ടുകാവിലമ്മ നോവറിയാതെ ജന്മം നൽകിയ സീമന്തപുത്രൻ. അഴകും അളവും നിലവും ഒത്തുചേരുന്ന ഒരേ ഒരു വിശ്വരൂപം കലിയുഗരാമൻ. സാക്ഷാൽ ഏകഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ വരികയാണ്. ഒരു രാജ്യത്തൊരുപാട് ഭടന്മാരും പ്രജകളും 1-2 മന്ത്രിമാരുമൊക്കെയുണ്ടാകും. പക്ഷെ രാജാവ് അത് ഒന്നേ ഉണ്ടാകൂ. അത് ഇവൻ ആനക്കേരളത്തിന്റെ രാജാവ്. കലിയുഗത്തിൽ മലയാള മണ്ണും ഒരു ജനതയും നെഞ്ചോട് ചേർത്ത് നിർത്തിയ മനുഷ്യനല്ലാത്ത മാതംഗ ഇതിഹാസം. കടന്നു ചെല്ലുന്ന പൂരപ്പറമ്പുകളിലെ ഓരോ മൺതരികളെ പോലും ആവേശത്തിമിർപ്പിലാക്കുന്നവൻ. ആനയഴകിന്റെ മൂർത്തിഭാവം. ഭയമെന്തെന്നറിയാത്തവനെ, തോറ്റു പിന്മാറാൻ മനസ്സില്ലാത്തവനെ, അക്ഷരം തെറ്റാതെ നെഞ്ചുറപ്പുള്ള തന്റേടി എന്ന് വിളിക്കാമെങ്കിൽ അതു തന്നെയാണ് ഈ രാജാവ്. ഉത്സവ കേരളം അടക്കി വാഴുന്ന അവതാരപ്പിറവി. ആനക്കേരളത്തിൽ പകരം വയ്ക്കാനില്ലാത്ത അമരക്കാരൻ. പാഴ്മുറം കൊണ്ട് സൂര്യനെ മറയ്ക്കാൻ നോക്കുന്നവരുടെ മുന്നിലേക്ക് വിജയഭേരിയുമായി കടന്നുവരുന്നവൻ രാമൻ. മാതംഗ ഇതിഹാസം, കലിയുഗരാമൻ, ഏകഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. ചേലയുടുത്ത് കാലിൽ കോലു സുമീട്ട്